നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മിന്നൂസ് ഗാലറി. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ബൗൾ എടുക്കണം. അതിലേക്ക് ഞാനിപ്പം ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിക്ക് എൻ്റെതിന് എരിവ് ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. നിറച്ചും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ വെക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുക്കുക. ഞാനിപ്പം ഒരു മീഡിയം സൈസിലുള്ള പീസസ് ആക്കിയിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും ചെറിയ പീസസും ആക്കിയിട്ടും കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ഒരു അടുപ്പത്ത് ഒരു കുക്കർ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനിപ്പം ഒരു 50 ഗ്രാമോളം ബട്ടർ, 50 ഗ്രാമോളം ഉണ്ടാവില്ല, ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. നിങ്ങൾ സവാള എടുക്കുകയാണെങ്കിൽ ഒരു 3 സവാള എടുക്കുക. ഞാനിപ്പം ഒരു കൈപ്പിടി ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ സവാളയുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള മാത്രം ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയുള്ളി മാത്രം ആക്കാം. ഞങ്ങൾ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കാഷ്യൂ ചേർത്ത് കൊടുക്കണം. അപ്പം അത് ഞാനൊരു 8-10 ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കാഷ്യൂ ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വെച്ചിട്ട് അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എൻ്റെത് എരിവ് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു 8-10 ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ആണ് വേണ്ടത്. അത് ഞാനൊരു 3 വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മളിത് കഴിഞ്ഞാൽ കുക്കറിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ചതല്ല, ചതച്ചെടുത്തതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. വഴണ്ടി വരണ്ട, ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതിന് വിസിലൊന്നും ഒഴിവാക്കണ്ട. ഇപ്പം ഞാൻ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ആയി വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഓരോ പീസ് ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 2 പാർട്ടായിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതൊരു ഹാഫ് കുക്കായാൽ മതി ഇതിൽ ചിക്കന്. പിന്നെ നമ്മൾ അതിൻ്റെ കറിയിൽ കിടന്നിട്ടും കൂടെ ഒന്നുകൂടെ ഒന്ന് കുക്കാവാനുണ്ട്. അപ്പം ഒരു ഭാഗം ഒന്ന് കുക്കായി വന്നപ്പം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മറിച്ച് കൊടുക്കൽ മാത്രം മതി. ഇതുകൂടെ കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗം കൂടെ കുക്കായാൽ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ 20 മിനിറ്റ് കുക്കറിൽ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ചിക്കന് ഒന്ന് ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് എണ്ണയിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ചിക്കനും ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചൂടാറിയിട്ടുള്ള ആ മിക്സ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കുക്ക് ചെയ്തിട്ടുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അരച്ചെടുത്താൽ മതി. നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞ് കിട്ടണം. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിരുന്ന ആ ഓയിലിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലവണ്ണം അരഞ്ഞ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അരിച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ മിക്സിയുടെ ജാറൊന്ന് ചുറ്റിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മളിത് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് സമയം ചിക്കൻ ഇതിൽ വെച്ചിട്ട് ഇത് ചിക്കനിൽ മസാല പിടിക്കുന്ന വരെ ഒന്ന് കിടന്നിട്ട് തിളക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ അതിലേക്ക് ഏകദേശം 1 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് പരുവത്തിലാണ് വേണ്ടത് ആ പരുവത്തിൽ നിങ്ങൾ കറിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ ഒരു ബട്ടർ ചിക്കനും പൊറോട്ടയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.